ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ടു മൈ ചാനൽ vibgyorhut. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു ഈസി സ്നാക്കാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വെറും 2 മിനിറ്റ് മതി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ബ്രെഡ് ഞാനിവിടെ 4 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഈ 4 സ്ലൈസും ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രെഡ് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരവിയതാണ്. ഇത് ഞാൻ നമ്മുടെ ബ്രെഡിൻ്റെ കണക്കനുസരിച്ച് തേങ്ങ ചിരവിയതും എടുത്താൽ മതി. ഇതിലേക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നല്ലപോലെ കയ്യിൽ വെച്ച് ഒരു ബോൾ ഷേപ്പ് ആക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ബോളാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ അങ്ങനെ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എണ്ണ ഇതുപോലെ ചൂടാക്കിയിട്ടുണ്ട്. നമുക്കിതിന് ഓരോന്നായിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ട, കാരണം ഇത് വേകാനായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരി മാറ്റാവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. താങ്ക്